ഹലോ മലയാളീസ്, ഞാൻ ജ്യോതിഷ് കേന്ദ്രൻ. എല്ലാവർക്കും എൻ്റെ അന്റാർട്ടിക്കൻ മലയാളി എന്ന വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്ലിസാർഡാണ് പുറത്ത്. അപ്പം ഞങ്ങളൊന്ന് വെറുതെ ട്രക്കിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ കൂടെ സായി കൂടാതെ ലീഡർ സാറും വേറെ ലാബ് ടെക്നീഷ്യനും ഉണ്ട്. അപ്പം ഞങ്ങൾ പുറത്ത് പോവുകയാണ്. കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരും ഞങ്ങൾക്ക് മുമ്പേ പോയി. ഇപ്പം പുറത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ -11 ആണ്, -11. പിന്നെ കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 37 നോട്ട്സ് ആണ്. അപ്പോൾ ഒരു 68ഓളം km/h വരും. ഇവിടെയാണ് ഞങ്ങളുടെ ഹെലിപ്പാഡ്. പക്ഷേ സ്നോ പറക്കുന്നതുകൊണ്ട് കാണത്തില്ല. വല്ലാതെ കാറ്റടിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ മൈക്ക് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗോപ്രോയുടെ മുകളിൽ സ്നോ പാർട്ടിക്കിൾസ് വന്ന് പറ്റിപ്പിടിക്കുന്നതുകൊണ്ട് എൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റി പോകുന്നുണ്ട്. പിന്നെ സായിയാണ് മുന്നേ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഡിസ്ചാർജ് പോയിന്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ കടലിൻ്റെ അടുത്തുള്ള പോയിന്റിലെത്തി. ഇവിടെയാണ് ഭാരതിയുടെ മെയിൻ സൈൻ ബോർഡ് ഉള്ളത്. അതിനകത്ത് ലാറ്റ് ലോങ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ കടലിലെ ഐസിൻ്റെ മുകളിലെത്തി. ഇനി കുറച്ചു നേരം ഇവിടെ ഇരുന്നതിന് ശേഷം സ്റ്റേഷനിലോട്ട് തിരിച്ചു പോകുന്നതാണ്.
ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.